എല്ലാവരും ബഹുമാനപ്പെട്ട ഉസ്താദിന് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. ആരും ബുദ്ധിമുട്ടാക്കരുത്. ഉസ്താദും നമ്മുടെ അതിഥികളൊക്കെ അവർ പോകുന്ന എല്ലാവരും ഇരിക്കും. ഒരു 10 മിനിറ്റ് ഇൻഷാ അല്ലാ എല്ലാവരും അവിടെ ഇരുന്ന് നമുക്ക് ഒരു ചെറിയ ഹദ്ദാദ് ചൊല്ലി ഇൻഷാ അല്ലാ ഇവിടുന്ന് ദുആ ചെയ്ത് പോകാം. 33,000 എടക്കണ്ടി അസം പോയ 33,000 ഉറപ്പിക്കുക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നമ്മൾ ഹദ്ദാദ് ചൊല്ലി ദുആക്കാണ്. എല്ലാ ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് ഏറ്റവും വലിയൊരു ഇജാസത്തായി നമുക്ക് നൽകിയ ഒരു ദിക്ർ ദുആയാണ് ഹദ്ദാദ് റാത്തിബ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക്, നീറുന്ന പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്കുള്ള പരിഹാരമാണ് ഹദ്ദാദ് റാത്തിബ് എന്ന് നമുക്കറിയാം. എല്ലാവരോടെ ഇരിക്കി ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഫാത്തിഹ. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനിർ റഹ്മാനിർ റഹീം. മാലിക് യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഹുദന സ്സിറാത്തുൽ മുസ്തഖീം. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ذكرت منوتي نولي. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. എല്ലാവരും മുന്നോട്ട് വന്ന് ഒരു 5 മിനിറ്റ് ഇരുന്നാൽ ഇൻഷാ അല്ലാ ഉസ്താദ് നമ്മോട് പറഞ്ഞല്ലോ ഒന്ന് ഇരുന്ന് ദുആ കഴിഞ്ഞ് പോകണം. അതുകൊണ്ട് എല്ലാവരും രോഗങ്ങൾ ശിഫയായി കിട്ടാനും സാമ്പത്തിക ഞെരുക്കം മാറാനും നമ്മളെല്ലാ പ്രയാസങ്ങൾക്കും വേണ്ടി ഇൻഷാ അല്ലാ നിങ്ങൾ 10 മിനിറ്റ് എല്ലാവരും. ആമന റസൂലു ബിമാ അൻസല ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലുന ആമന ബില്ലാഹ് وملائكته وكتبه ورسله لا نفرق بين احد من رسله وقالوا سمعنا واطعنا غفرانك ربنا واليك المصير لا يكلف الله نفسا الا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا ان نسينا او اخطانا ربنا ولا تحمل علينا اصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقه لنا به واعف عنا واغفر لنا وارحمنا انت مولانا فانصرنا للقوم الكافرين. وركزل لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا اله الا الله والله اكبر. سبحان الله والحمد لله ولا اله الا الله والله اكبر. അപ്പോകുന്ന ആളുകളൊക്കെ 10 മിനിറ്റ് കൊണ്ട് കേറി ഇരുന്നോളൂ ഇൻഷാല്ലാ. നമുക്ക് ദുആ കഴിഞ്ഞിട്ട് പോവാം. لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا اله الا الله والله اكبر. سبحان الله والحمد لله ولا اله الا الله والله اكبر. سبحان الله والحمد لله ولا اله الا الله والله اكبر. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. ربنا اغفر لنا وتب علينا انك انت ربنا اغفر لنا وتب علينا انك انت التواب الرحيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. اللهم صل على محمد اللهم صل عليه وسلم. اللهم صل على محمد اللهم صل عليه وسلم. اللهم صل على محمد اللهم صل عليه وسلم. اعوذ بكلمات الله التامات من شر ما خلق. اعوذ بكلمات الله التامات من شر ما خلق. اعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالاسلام دينا وبمحمد النبي
رضينا بالله ربا وبالإسلام دينا وبمحمد النبي رضينا بالله ربا وبالإسلام دينا وبمحمد النبي بسم الله والحمد لله الخير وشر بمشيئة الله بسم الله والحمد لله الخير وشر بمشيئة الله بسم الله والحمد لله الخير وشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام أمتنا على دين الإسلام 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 يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا متين اكف شر الظالمين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا فارج الهم ويا كاشف الغم يا من لعبده وافر ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم انه لا اله الا الله ركزل لا اله الا الله لا اله الا الله إلا الله لا إله إلا الله إلا الله لا إله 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 إلا الله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله إلا الله لا إله إلا الله لا إله إلا الله إله إلا الله لا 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 إله إلا الله إلا الله لا إله إلا الله إله إلا الله لا إله إلا الله إلا الله لا إله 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 إلا الله ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട ദിക്റാണ് അഫ്ളൽ ദിക്ർ لا إله إلا الله അഫ്ളൽ ദുആ الحمد لله ما افضل الدعاء الحمد لله افضل الذكر لا اله الا الله اترين جل لا اله الا الله لا اله الا الله لا اله الا الله لا اله الا الله محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا والله رضي الله تعالى عن اهل بيته الطيبين الطاهرين وصحابه الاكرمين وازواجه الطاهرات امهات المؤمنين والتابعين لهم بإحسان
الى يوم الدين وانا معهم وفيهم برحمتك يا ارحم الراحمين. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم. قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. لسيد الفقيه المقدم الشيخ محمد بن علي بعلوي أصولي فروعي بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وأنوارهم بركاتهم في الدارين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرات أرواح جميع ساداتنا الصوفية إن الله يقدس أرواحهم في الجنة وينور لرائهم ويعيد علينا من بركاتهم وأسرارهم وأنوارهم في الدين والدنيا والآخرة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. صاحب الراتب الكبير القطب الشهير حبيب عبد الله بن علي العداد رضي الله عنه بعلمي وسولي فروحي بأن الله يعلي درجات في الجنة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. كافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحم ويسكنهم الجنة فيهم شر الموذين ويتقبل الله منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية إلى حضرة نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وإلى حضرات ساداتنا البدريين وإلى حضرة غوث الأعظم شيخنا محي الدين عبد القادر الجيلاني قدس الله سره وإلى حضرة سلطان العارفين سيدنا أحمد الكبير الرفاعي قدس الله سره الذي وإلى حضرة مولى الدبيلة قطب الزمان سيد علوي المنبرم وإلى حضرات آبائنا وأمهاتنا ومشايخنا وأجدادنا وجداتنا ومن فارق منا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا آمين. سهود المارئ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒറ്റ വായനയിൽ തങ്ങളെ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. മദ്രസയിലേക്ക് വെളിച്ചം തന്ന അഹമ്മദ് കുട്ടിക്ക, അതുപോലെ തന്നെ ഇവിടേക്ക് വേണ്ട ബെഞ്ച് ഡെസ്ക് തന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. മദ്രസയ്ക്ക് വേണ്ടി സഹായിച്ച മുസ്തഫ തലശ്ശേരി, ഇവിടെ കൂടിയവർക്ക് മധുരം നൽകിയ രണ്ട് സഹോദരങ്ങൾ, ഗൾഫിൽ ജോലി ശരിയാകാൻ വേണ്ടി ഒരു സംഖ്യ ഒരു സഹോദരൻ, അതുപോലെ തന്നെ പാറക്കൽ ആയിഷ ഹജ്ജുമ അനന്തായൂര് 500 രൂപ, മൂത്രക്കല്ലുള്ള ഒരു സഹോദരി ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. രായിക്കുട്ടിക്ക മരിച്ച മാതാപിതാക്കൾക്കും മകനും ദുആ ചെയ്യാൻ വേണ്ടി ഒരു സംഖ്യ, മക്കൾ സ്വാലിഹാകാൻ വേണ്ടി ഒരു സഹോദരി സ്വർണാഭരണം സംഭാവന ചെയ്തിട്ടുണ്ട്. എ.ടി. മുഹമ്മദ്ക്ക 10,000 രൂപ ഏറ്റിട്ടുണ്ട്. എ.ടി. മുത്താക്ക ഒരു സംഖ്യ ഈ സദസ്സിലേക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മരിച്ച മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, ഹലാലായ മുറാദ് ഹാസിലാകാൻ, കാലിൻ്റെ വേദന മാറാൻ, ഈമാൻ സലാമത്താകാൻ,
പാറക്കൽ കോയാമു ഹാജി അദ്ദേഹത്തിനും ഭാര്യക്കും ദുആ ചെയ്യാൻ വേണ്ടി സ്വർണം തന്ന അബ്ദുള്ള മകന്റെ അസുഖം മാറാനും നാഫിയായ ഇൽമു കിട്ടാനും റൈഹാന എന്ന സഹോദരി സ്വർണ്ണാഭരണം മക്കളുടെ അസുഖം മാറാനും ഉപ്പയുടെ പരലോക ഗുണത്തിനും വേണ്ടി നിത്യരോഗിയായ ഉമ്മയുടെ സുഖത്തിന് വേണ്ടി ഭാര്യയുടെ സുഖപ്രസവത്തിനും വേണ്ടി ഒരു സഹോദരൻ മുസ്തഫ ഉളവട്ടൂര് ജോലിയിലും കുടുംബത്തിലും വറക്കത്തുണ്ടാകാൻ വേണ്ടി നല്ലൊരു സംഖ്യ ഈ സദസ്സിലേക്ക് തന്നിട്ടുണ്ട്. കുഞ്ഞാപ്പു മുതുപ്പറമ്പ് നല്ലൊരു സംഖ്യ ഈ സദസ്സിലേക്ക് തന്നിട്ടുണ്ട് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി. ഒരു സ്ത്രീ കുടുംബത്തിലെ പ്രശ്നം തീരാനും അസുഖം മാറാനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീ ഒരു അസുഖം മാറാനും വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി, അതുപോലെ തന്നെ സ്ഥിരമായി അസുഖമുള്ള ഒരു വീട് അസുഖം മാറാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഷിഹാബ് എന്നൊരു സഹോദരൻ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അമുസ്ലിം സഹോദരി നമ്മുടെ ഈ മജ്‌ലിസിലേക്ക് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. കൊടക്കാട്ടിലെ സൈനവ എന്ന് പറയുന്ന ഒരു സഹോദരി മരിച്ചുപോയ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ എല്ലാ ഉദ്ദേശങ്ങളും നിറവാൻ വേണ്ടി സ്വർണ്ണാഭരണം കൊടുത്തു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൊടക്കാട്ടിൽ അബ്ദുൽ ഹക്കീം എല്ലാ ഉദ്ദേശങ്ങളും നിറവേറാൻ വേണ്ടി നല്ലൊരു സംഖ്യ നമ്മുടെ സദസ്സിലേക്ക് തന്നിട്ടുണ്ട്. കൊടക്കാട്ടിൽ ഹബീബ് മരിച്ചുപോയ വാപ്പയുടെയും അതുപോലെ തന്നെ ഭാര്യയുടെ ഉപ്പയുടെയും പരലോക ഗുണത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി നല്ലൊരു സംഖ്യ തന്നിട്ടുണ്ട്. മരണപ്പെട്ട പിതാവിന്റെ പേരിൽ പ്രത്യേകം പ്രാർത്ഥന നടത്താൻ വേണ്ടി കൊടക്കാട്ടിൽ റൈഹാനത്തി എന്ന് പറയുന്ന ഒരു സ്ത്രീ, അതുപോലെ തന്നെ ഈ മദ്രസയ്ക്ക് വേണ്ടി ഓടി നടന്ന ഒരുപാട് സഹോദരന്മാർ, ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, പ്രവർത്തകരുണ്ട്. അതുപോലെ തന്നെ ഈ സദസ്സിൽ ചെറുതും വലുതുമായ ഒരുപാട് ആളുകൾ സഹായം ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ, അതുപോലെ തന്നെ നമ്മൾ ലക്കോട്ട് കൊടുത്തയച്ചപ്പം ഒരുപാട് ആളുകൾ അതിലേക്ക് ഉദ്ദേശം എഴുതി കൊടുത്തയച്ചിട്ടുണ്ട്. എല്ലാം ഇവിടെ വായിക്കാൻ സമയമില്ല, എല്ലാ കാര്യങ്ങളും തങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെറിയ നമ്മുടെ ഒരു പ്രവർത്തകനായ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പ്രവർത്തകന്റെ ചെറിയൊരു കുട്ടി, ചെറിയ 3 മാസമോ 4 മാസമോ ഒരു പ്രായമുള്ള കുട്ടിയാണ്. അതിന് ഷുഗറ് ഒരുപാട് കൂടിയിട്ട് സീരിയസ് ആയിട്ട് പിന്നെ മെഡിക്കൽ കോളേജിലാണുള്ളത്. അള്ളാഹു എത്രയും പെട്ടെന്ന് ഷിഫ നൽകുമാറാകട്ടെ. ആ കാര്യം പ്രത്യേകം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ബാക്കിയുള്ള എല്ലാ സഹോദര സഹോദരിമാർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി തങ്ങളെ. അബ്ദുറഹീം എന്ന സഹോദരൻ 10,000 രൂപ, ഹബീബ് 10,000 രൂപ. സഹോദരന്മാരെ, ഞങ്ങൾ ദ്വാരക്കാണ്. ഒരുപാട് അവലിയാക്കന്മാർ മഹാന്മാരൊക്കെ വിട പറഞ്ഞ സമയമാണ്. നമ്മളെ കൂട്ടത്തിൽ നിന്ന് വാപ്പ ഉമ്മ കുടുംബം ബഹുമാനപ്പെട്ട എ പി ഉസ്താദൊക്കെ വന്ന് മദ്രസ ഉദ്ഘാടനം ചെയ്ത ഒരു സമയത്തുള്ള ദുആക്ക് ഇജാബത്തുണ്ട്, ഒരു സംശയമില്ല. അള്ളാഹിന്റെ ദീനിന് വേണ്ടി ഒരു സ്ഥാപനം തുറന്നു കൊടുത്താൽ ഈ നിമിഷം തന്നെ റഹ്മത്തിന്റെ മലായിക്കത്ത് ഈ സദസ്സിൽ വന്ന് നിൽക്കുന്നുണ്ട്. ആ മലായിക്കത്ത് നമ്മള് ദുആക്കും അവരാമീൻ പറഞ്ഞാൽ അവരെ ദുആ സ്വീകരിക്കപ്പെടുന്ന സംശയമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം വായിച്ചില്ല, ഒരു 3 വയസ്സായ കുട്ടിക്ക് ഷുഗർ ബാധിച്ചിട്ട് അത്യാസന്ന നിലയിലാണ്. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ക്യാൻസർ, ഷുഗർ, കിഡ്നി രോഗം, ഹാർട്ട് രോഗം, ഇതൊക്കെ ഇപ്പം പ്രായമോ അല്ലെങ്കിൽ ആരോഗ്യമോ ഒന്നും അതില്ലാത്ത നിലയ്ക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഒരൊറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ, അതെന്താണ്? ദ്വാരക്കുക എന്നല്ലാത്ത മറ്റൊരു പരിഹാരമില്ല. ദ്വാ ചെയ്തിട്ട് അതൊക്കെ മാറിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാം മാറി. ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ്, ഞങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കൂടെ ഞാനും അങ്ങനെ ഞങ്ങൾ മക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഫോണ് വരുന്നത്. സുലൈമാൻ ഉസ്താദ് അത്യാസന്ന വലിയ പ്രതിസന്ധിയിലാണ്, വലിയൊരു മാരകമായ ഒരു രോഗം പിടിപെട്ടിട്ടുണ്ട്, ആശുപത്രിയിൽ പോകണം, കീമോ ചെയ്യണമെന്നൊരു പക്ഷി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് ഞങ്ങൾ ഹജ്ജിൻ്റെ സമയത്താണ് അവിടെ വെച്ച് കരഞ്ഞു ദ്വായിരുന്നു, യാത്രയിൽ ദ്വായിരുന്നു, എല്ലാ മുഅ്മിനീങ്ങളും ദ്വായിരുന്നു. അവസാനം കീമോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് ചോദിച്ചു, ഈ കീമോ ചെയ്യുമ്പോൾ എന്തായാലും താടിയും മുടിയും രോമൊക്കെ കൊഴിഞ്ഞു പോകും, അതതിൻ്റെ സ്വഭാവമാണ്. എ പി ഉസ്താദ് പറഞ്ഞു, സുലൈമാൻ ഉസ്താദ് നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളെ ഒരു രോമൊന്നും ആവില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കണ്ടില്ലേ, സുലൈമാൻ ഉസ്താദ് 6 കീമോ ചെയ്തു, അതിൻ്റെ കോഴ്സ് പൂർത്തിയാക്കി. ഉസ്താദിൻ്റെ താടിയിലോ അല്ലെങ്കിൽ മുടിയിലോ അങ്ങനത്തെ ഒരു രോഗത്തിൻ്റെ ഒരു അസറും നമ്മൾ കണ്ടില്ല. അത് മഹാന്മാർ മഹാന്മാരോട് പറയുന്നൊരു വാക്കിൻ്റെ വർക്കത്തു. എല്ലാ മുഅ്മിനീങ്ങളും അങ്ങോട്ട് ദ്വായിരുന്നപ്പോൾ എന്ത് ക്യാൻസർ, എന്ത് കിഡ്നി രോഗം, എല്ലാം സുഖമാക്കി കൊടുത്തില്ലേ.
അവൻ നമുക്ക് തിരക്കാണ്, നമ്മൾ ഓടുകയാണ്, ദുആന്റെ മജ്ലിസിൽ നിന്ന് ഓടുകയാണ്. നമ്മൾ എങ്ങോട്ടാ ഓടുന്നത്? ഓടുന്നത് ചിലപ്പോൾ ഡോക്ടറെ എടുത്തുക്കോ, അല്ലെങ്കിൽ ദുനിയാവിന്റെ മറ്റു വിഷയത്തിൽ. ആത്മീയമായ പരിഹാരത്തിനല്ലേ നമ്മൾ ഓടേണ്ടത്? നമുക്ക് ദിക്റില്ല. ഉസ്താദ് നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ തഹജ്ജുദ് നിസ്കരിച്ച് ബാദിരാത്തിൽ ദ്വാരം നോക്ക്. ഇപ്പൊ സാമ്പത്തിക ടൈറ്റ് ഉണ്ട്, കച്ചവടം നടക്കുന്നില്ല, പറമ്പച്ചവടം നടക്കുന്നില്ല, മറ്റേ കച്ചവടം ഇല്ല, ഒരു കച്ചവടം നടക്കുന്നില്ല. സ്വത്ത് വാങ്ങിയാലും കുടുങ്ങി, വിറ്റോലും കുടുങ്ങി എന്നുള്ള ആൾക്കാണ് ഇപ്പൊ ഉള്ളത്. എന്താപ്പൊ ചെയ്യുക? അതിന് നമ്മളിങ്ങനെ എല്ലാ ഫോണ് വരുമ്പോൾ തന്നെ പറിച്ചിൽ, എന്താ ഈ പൈസ ഇല്ലാത്ത വിഷയം? ഇങ്ങനെ നാലാൾക്കാരോട് പറഞ്ഞുകൊണ്ട് വല്ല പരിഹാരം ഉണ്ടാവുമോ? പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ പാതിരാത്രി എഴുന്നേറ്റ് കൊണ്ട് റബ്ബിനോട് പറയാ, ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ്, അള്ളാഹുവിന്റെയും അവന്റെ ഇടയ്ക്ക് യാതൊരു മറയുമില്ലാത്ത സമയമാണ് അർദ്ധരാത്രി. അർദ്ധരാത്രി എഴുന്നേറ്റുകൊണ്ട് മനസ്സുരുകി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ എന്താണ് ചോദിക്കുന്നതെങ്കിൽ അള്ളാഹു കൊടുക്കാൻ റെഡിയാണ്. കാരണം എല്ലാ മനുഷ്യന്മാരും കിടന്നുറങ്ങുന്ന സമയമാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ ആശിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ അദാബിനെ ഭയപ്പെട്ടുകൊണ്ട്, ഖബറിനെ ഭയപ്പെട്ടുകൊണ്ട്, നരകത്തെ ഭയപ്പെട്ടുകൊണ്ട്, റബ്ബിനെ പേടിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്ന ഒരടിമയെ അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. അതുപോലെ തന്നെയാണ് മുഅ്മിനീങ്ങളെ, സ്വാലിഹീങ്ങളുടെ ആ മുജാവറത്തു സ്വാലിഹീങ്ങളുടെ ജിവാറ് ലഭിച്ചിരിക്കുന്ന സദസ്സ്. ഈ സദസ്സിന് ദുആക്ക് ഇജാബത്തുണ്ട്. എത്രയെത്ര ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ്, പെട്ടെന്ന് രോഗം ബാധിക്കുന്നു, മരണം പറയുന്നു, എല്ലാറ്റിനും പരിഹാരം മുഅ്മിനീങ്ങളെ കയ്യിലുള്ള ആയുധമാണ് പ്രാർത്ഥന. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് റസൂലുള്ളാഹിക്ക് എങ്ങനെ വിജയം കിട്ടിയത്? അള്ളാഹുവിന്റെ ഹബീബ് വിജയിച്ചത് പ്രാർത്ഥന കൊണ്ടാണ്. പ്രാർത്ഥനയോടൊപ്പം തന്നെ ദിക്റ് ചൊല്ലി, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം ദിക്റ് ചൊല്ലി. അല്ലാഹു ബദറിൽ വിജയം കൊടുത്തു. അഹ്സാബ് യുദ്ധം നടക്കുന്ന സമയത്ത്, ഖന്ദഖ് യുദ്ധം നടക്കുന്ന സമയത്ത്, അതാ നാല് ഭാഗത്ത് നിന്ന് ശത്രുക്കൾ, പതിനായിരത്തോളം വന്ന ശത്രുക്കളാണ്. അള്ളാഹുവിന്റെ ഹബീബ് പടച്ചതമ്പുരാനോട് കൈകുളിയർത്തുന്നു, റബ്ബേ ആ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകി, കാറ്റും കോളും ഇടിയും. അതാ നാല് ഭാഗത്തേക്ക് ശത്രുക്കൾ ചിതറിയോടി. അഹ്സാബ് യുദ്ധത്തിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഇതൊക്കെ ഞാൻ പറയുന്നത്, നമ്മൾ ഓടുകയാണ് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ തൊട്ടാണ് ഓടുന്നത്, റഹ്മത്തിലേക്കാണ് ഓടേണ്ടത്. ഏത് സാമ്പത്തിക ഞെരുക്കുണ്ടെങ്കിലും, ഏത് രോഗമുണ്ടെങ്കിലും, ഏത് പ്രയാസം ഉണ്ടെങ്കിലും, ഇതിനൊക്കെ പരിഹാരം ഈ സദസ്സിലുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ഈ പ്രദേശത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിഭാഗീയത ഗ്രൂപ്പുകളൊന്നുമില്ല, പ്രത്യേകിച്ച് കേരളത്തിലെ സുന്നികൾ ഐക്യപ്പെടേണ്ട ഒരു കാലഘട്ടമാണ് ഇനി അങ്ങോട്ട് നമ്മൾ നോക്കിക്കുന്നത്. സുന്നികൾ ഭിന്നിച്ചത് കൊണ്ട് എന്താ അവിടെ നേട്ടമുള്ളത്? പരസ്പരം പോസ്റ്റർ കീറലും, പരസ്പരം കൊടി കീറലും, ബോർഡ് കീറലും, കത്തിയെടുത്ത് തന്റെ സഹോദരന്റെ നെഞ്ചത്ത് കുത്തലും. അതുകൊണ്ട് ആർക്കാണ് നേട്ടമുള്ളത്? ഞാൻ ചോദിക്കുന്നു മുഅ്മിനീങ്ങളെ, രണ്ട് സുന്നികളും ഒരേ ആദർശക്കാരല്ലേ? അശരീ തരീഖത്തിൽ ഉൾക്കൊള്ളുന്നവരല്ലേ? ഷാഫി മദ്ഹബുകാരല്ലേ? അള്ളാഹുവിന്റെ ഹബീബിനോട് അങ്ങേയറ്റത്തെ മഹബത്തുള്ളവരല്ലേ? ഔലിയാക്കളെ സ്നേഹിക്കുന്നവരല്ലേ? ഒരു ചെറിയ വ്യക്തിപരമായ, അല്ലെങ്കിൽ പിശാചി നമ്മളെ കൽവിൽ ഇട്ട് തന്ന ഈ വൈരാഗ്യത്തിന്റെ പേരിലുള്ള ഭിന്നിപ്പല്ലാതെ മറ്റെന്താണ് ഇതിന്റെ മാനദണ്ഡം? ആലിമീങ്ങളോട് വെറുപ്പ് തോന്നാൻ പാടില്ല. ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ, ഞങ്ങൾ നമ്മുടെ ഉസ്താദുമാർ, അവരോടൊക്കെ നമുക്ക് സ്നേഹവും ബഹുമാനം വേണം. കാന്തപുരം ഉസ്താദ് എത്ര വലിയ മഹാനാണ്! മറവിഭാഗം സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണുമ്പോ ബഹുമാനപ്പെട്ട ഉസ്താദ് എഴുന്നേറ്റ് ബഹുമാനിക്കുന്നു. മുത്തുക്കോയ തങ്ങൾ എ പി ഉസ്താദിനെ കണ്ടാലോ സുബ്ഹാനല്ലാഹ്, അങ്ങേയറ്റത്തെ മഹബത്തും ബഹുമാനം പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ശംസുല്ലമ തന്റെ വഫാത്തിന്റെ സമയത്ത് പോലും അവസാനമായി തന്റെ ശിഷ്യന്മാരെ കണ്ടപ്പോഴൊക്കെ പറഞ്ഞത് ഇതായിരുന്നു, എന്തൊക്കെയോ ചില പൈശാചികമായ ഒരു ഇടപെടലിന്റെ കാരണം കൊണ്ട് നമ്മൾ ഭിന്നിച്ചു പോയല്ലോ. സമുദായത്തിൽ ഒരു ഗുണവും ഭിന്നിപ്പോണ്ട് കിട്ടാൻ പോകുന്നില്ല, നമ്മളെ സമയം വേസ്റ്റായി പോവുകയാണ്. എല്ലാവരും ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്,
എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ അൽഹംദുലില്ലാ നമ്മുടെ ആലിമികൾക്കിടയിൽ ഒരുമിക്കലിന്റെയും യോജിപ്പിക്കലിന്റെയും ഐക്യത്തിന്റെയും ആ ഒരു ചിന്ത രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. എല്ലാ പ്രവർത്തകന്മാരും അത് ദാഹിക്കുന്നുണ്ട്. പക്ഷേ ഐക്യവിരോധികൾ ലോകത്തുണ്ടാകും, അതൊരു സംശയമില്ല. സുന്നികൾ യോജിച്ചാൽ ചില ആളുകളുടെ അന്നം മുട്ടിപ്പോകും, അത് വേറെ കാര്യമാണ്. അത് ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ അതിലൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ ദീനിന് ശക്തി കിട്ടണമെങ്കിൽ ഒരുമിച്ച് നിൽക്കുമ്പോഴല്ലേ. നിങ്ങൾ നോക്ക്, ഒരു കയറ് എന്ന് പറഞ്ഞാൽ ആ കയറ് കൊണ്ടാണ് ഏത് ലോറിയും ഏത് ആനയും ഏത് ട്രെയിനും വലിച്ചു കയറ്റുന്നത്. കടലണ്ടിപ്പുഴയിൽ ട്രെയിൻ മറിഞ്ഞപ്പോൾ ആ ട്രെയിൻ കരയിലേക്ക് വലിച്ചു കയറ്റിയത് എന്തായിരുന്നു? ഒരു കയറാണ്. എന്താ ഈ കയറ് എന്ന് പറഞ്ഞാല്? ഒരു ചകിരിയിൽ നിന്ന് കിട്ടുന്ന ഒരു നാരാണ്. ആ നാരിന്റെ കൂടെ വേറൊരു നാര് കൂടി, അതിന്റെ കൂടെ വേറൊന്നു കൂടി, അതിന്റെ കൂടെ വേറൊന്നു കൂടി, ഒരു 100 നാരങ്ങോട്ട് കൂടിയപ്പോ സുബ്ഹാനല്ലാ എന്തൊരു ശക്തിയായി നിറങ്ങള്. ഒരു നാര് കണ്ട് പിടിച്ചു വലിച്ചാൽ ടിക് പൊട്ടി അങ്ങോട്ട് പോകും. രണ്ടെണ്ണം കൂടുമ്പോഴോ കുറച്ച് ചെറിയ കെൽപ്പുള്ളോലൊക്കെ പിടിച്ചാൽ കൊണ്ട് കിട്ടും, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. എന്നാൽ 100 കൂടിയാലോ? 100 കൂടിയാൽ അസാധ്യമായ പലതും വലിച്ചു കരക്ക് കയറ്റാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകളോടൊക്കെ നമ്മൾ പറയുന്നത് പരസ്പരം എ പി ഉസ്താദ് പറഞ്ഞില്ലേ, ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും അല്ലാതെ ഭിന്നിപ്പ് കൊണ്ട് സമുദായത്തിൽ ഒരു ഗുണവും നമുക്ക് കിട്ടാനില്ല. നമ്മൾ പരസ്പരം സഹായിക്കും, യോജിക്കും. ഇപ്പൊ പുതിയൊരു മദ്രസ വന്നു, ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും അൽഹംദുലില്ലാ അള്ളാഹിന്റെ ദീനല്ലേ പഠിപ്പിക്കുന്നത്, അതിന് നിങ്ങൾ സഹായിക്കാം. എല്ലാരും സഹായിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ. അത് ഇല്ലായ്മ ചെയ്യാനും അത് പാരവെക്കാനുള്ള ശ്രമങ്ങളല്ല നമ്മൾ ചെയ്യണം, അത് ഇബ്ലീസ് നമ്മളെ കൽപ്പിലിട്ട് തരുന്നതാണ്. അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം ഉണ്ടായിക്കോട്ടെ, വടി ഉണ്ടാവട്ടെ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ടായിക്കോട്ടെ, അൽഹംദുലില്ലാ. എത്ര സ്ഥാപനം വന്നാലും അൽഹംദുലില്ലാ ദീനല്ലേ പഠിപ്പിക്കുന്നത്, അത് നമ്മൾ സഹായിച്ചു കൊടുക്കുക, സഹകരിച്ചു കൊടുക്കുക. വിശാല മനസ്സ് വേണം. ഞാനും നിങ്ങളും പോകുന്ന ഖബറിലേക്ക് ആരും പോകില്ല. അള്ളാഹു നമ്മളോട് ഒറ്റക്കാ ചോദിക്കുന്നത് എന്ന് ഓർമ്മ വേണം. പരസ്പര വിദ്വേഷത്തിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുണ്ട് പൊറുക്കെല്ലാം തേടുക. ഞാനൊരു ദിവസം ജിദ്ദയിൽ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കൂടെ നോമ്പ് തുറന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരാളുണ്ട് ഇങ്ങനെ ഉസ്താദിന്റെ കൂടെ ഇങ്ങനെ വട്ടിട്ട് ഇങ്ങനെ നടക്കുന്നു. അയാൾക്ക് ഉസ്താദിന് ഒറ്റക്കൊന്ന് കിട്ടണോ? അങ്ങനെ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദിനെ കാണണം. അപ്പൊ ഞാനും അങ്ങോട്ട് കൂടെ നിന്ന് കൊടുത്തു, ഞാൻ ഒറ്റക്ക് ഇങ്ങനെ പറ്റൂലല്ലോ. അപ്പോ ഇയാള് ഉസ്താദിന്റെ കൈ പിടിച്ച് പൊരുത്തപ്പെടിക്കാനാ മുപ്പര് നിൽക്കുന്നത്. ഉസ്താദിനെ പറഞ്ഞു, ഉസ്താദെ ഞാൻ നിങ്ങളെ ഒരുപാട് ഹീബത്ത് പറഞ്ഞിട്ടുണ്ട്, നമീമത്ത് പറഞ്ഞു, കൂക്കി പിടിച്ചിട്ടുണ്ട്, കല്ലെറിഞ്ഞിട്ടുണ്ട്, ആരൊക്കെയോ പറഞ്ഞത് കേട്ട് നിങ്ങൾ ഇത്ര മോശപ്പെട്ട ആളാന്ന് മനസ്സിലാക്കി ഞാൻ ചെയ്തതാ. സുബ്ഹാനല്ലാഹ്, നിങ്ങളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോ പഠിച്ചപ്പോ എന്റെ ഈമാൻ നഷ്ടപ്പെടാന്നല്ലാതെ ഇതുകൊണ്ട് ഒരു ഗുണം എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് പൊരുത്തപ്പെട്ട് തരണോ? ഉസ്താദിന്റെ ശൈലി പിന്നെ അങ്ങനെയാണ്. നിങ്ങളിപ്പോ പറഞ്ഞതും ഇനി പറയാനുള്ളതൊക്കെ ഞാൻ പൊരുത്തപ്പെട്ടെന്ന് ഉസ്താദ് പറയല്ലേ. അങ്ങനെ എത്രയോ ആളുകൾ അവരെ ഈമാന്റെ കാര്യം അവരിപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ ആരെ പറ്റിയൊന്നും പറയാൻ പോണ്ട. ഒരാൾ മരിച്ചുപോയാൽ പിന്നെ പൊരുത്തപ്പെടിക്കുക എന്നുള്ള വലിയ പ്രയാസമുള്ള കാര്യമാ. അപ്പൊ അതുകൊണ്ട് നമ്മളെ കൽബിന്റെ കാര്യം നോക്കിക്കോ, ഈമാന്റെ കാര്യം നോക്കിക്കോ. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സമയം കളയരുതെന്ന് ഓർമ്മപ്പെടുത്തി ദുആയിലേക്ക് കടക്കുകയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ സക്കാഫി തലപ്പാറ അക്കോട്ട് ചണ്ടയിലെ മസ്ജിദ് തഖ്വയിലെ മുദരിസാണ്. അതുപോലെ ഒരുപാട് തങ്ങന്മാരും പണ്ഡിതന്മാരൊക്കെ ഇവിടെ ഉണ്ട്. എ കെ സി ഉസ്താദ് ഉണ്ട്, അതേപോലെ സി ടി ഉസ്താദ് ഉണ്ട്. ഉസ്താദ് 1000 രൂപ തന്ന് അദ്ദേഹത്തിന്റെ ചെറിയൊരു രോഗം, ചെറിയ രോഗം എന്ന് പറഞ്ഞാൽ ആ രോഗം ഇനി ഉണ്ടാവില്ല, അള്ളാഹു ഷിഫാക്കി കൊടുക്കട്ടെ ഇൻഷാല്ലാ. ചെന്നൈയിലെ അഹമ്മദ് ഹാജി അടച്ചോനെ എല്ലാ വിഷയത്തിലും വലിയ സംഭാവന തരുന്ന ആളാണ്, ഇവിടെ ഉണ്ട്, വീണ്ടും തന്നിട്ടുണ്ട്. എല്ലാരും ഒന്ന് കൈപിടിച്ച് മുസാഫത്ത് ചെയ്യണല്ലോ, നിങ്ങളൊക്കെ തന്നോലാണ്. അള്ളാഹു ഷിഫാക്കട്ടെ. നമ്മൾ ദ്വാരക്കല്ലേ, എല്ലാരും എഴുന്നേറ്റ് കൊണ്ട് വരും ഇൻഷാല്ലാ. വരി കയ്യിലുള്ള അള്ളാഹു റഹ്മത്തെ. ഇന്നാ നർജൂ ഇലാ കസി ഹൗലിക ലിൽ ആത്വാസ് യൗമ നശിരി കിതാബിയാ സയ്യിദി ഖൈറ നബി
As-salatu ala al-Nabi Was-salamu ala al-Rasul Ash-shafi'i al-Abtahi Wal-Habibi al-Arabi Anta tatlu'u baynana Fil-kawakibi kal-budur Bal-wa ashrafu minhu ya Sayyidi khayran nabi അവരെ അവിടെ തന്നെ ഇരിക്കുക ദുആ കഴിഞ്ഞതിന് ശേഷം പോകാൻ പറ്റുള്ളൂ അസ്സലാത്തു അലൽ നബീ വസ്സലാമു അലൽ റസൂൽ അഷ്ഫീഉൽ അബ്തഹി വൽ ഹബീബിൽ അറബി അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد ഒരുപാട് ഉമറാക്കൾ നമ്മുടെ വേദിയിൽ ഉണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ജലാലിയിലെ കരുത്തനായ നസാരദിയും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ മേഖലയിലെ നേതൃത്വവുമായ ബഹുമാനപ്പെട്ട മാഷ് അതേപോലെ ഒരുപാട് ആളുകൾ എല്ലാവർക്കും അല്ലാഹു ബർക്കത്തിയും മറവട്ടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് മിൻ ഷർരി മാ ഖലഖ് വമിൻ ഷർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ഷർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ഷർരി ഹാസിദിൻ ഇദാ ഹസദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സ്ത്രീകൾ നിങ്ങൾക്ക് നൽകുന്ന ബക്കറ്റിൽ നിങ്ങൾ അവിടെ സംഭാവന കൊടുക്കാം بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس صادق الله تعالى راحتك കൊടുക്കട്ടെ ഗൾഫിൽ ഉള്ള വിഷമങ്ങളൊക്കെ നീ ദുആർക്കി സുബ്ഹാന ദുആർക്കി ദുആർക്കി الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل وسلم وبارك على رسوله سيدنا محمد وعلى ال سيدنا ومولانا محمد ارحم الراحمين يا رب ملك الملوك يا الله راجادي راجنا يا رب ഈ മജ്‌ലിസ് സ്വാലിഹീങ്ങൾ പങ്കെടുത്ത സദസ്സാണ് ഇൽമിന്റെ വാതിൽ തുറക്കപ്പെട്ട സദസ്സാണ് ദിക്റും സലാത്തും ചൊല്ലിയ സദസ്സാണ് സ്വാലിഹീങ്ങളെ മദഹ് പറഞ്ഞ സദസ്സാണ് പാവങ്ങളായ സാധുക്കളായ ഞങ്ങൾ എത്ര വലിയ തെറ്റ് ചെയ്തവരാണെങ്കിലും റഹ്മുർ റഹീമായ റബ്ബേ നിന്റെ റഹ്മത്ത് കൊണ്ട് ഫദ്ല് കൊണ്ട് സാധുക്കളായ ഞങ്ങളെ ദോഷങ്ങളൊക്കെ നീ പുറത്ത് മാഫാക്കി തരണം പഠിച്ചോനെ ഞങ്ങളുടെ ജീവിതത്തിലുടനീളം നിന്റെ പൊരുത്തം നിന്റെ ത്വാഅത്തിലായി നിന്റെ ദിക്റിലായുള്ള ജീവിതം നീ നൽകണം റഹ്മാനെ ഹറാമിലേക്ക് ആകർഷിക്കപ്പെടുന്ന കൽബ് ആ കല്ല റബ്ബേ പഠിച്ചോനെ ഞങ്ങളുടെ നഫ്സിനോടും യുദ്ധം ചെയ്യാനുള്ള ഞങ്ങളെ നഫ്സിനോട് ജിഹാദ് ചെയ്യാനുള്ള ചീത്ത കാര്യങ്ങളെ പ്രേരിപ്പിക്കുന്ന അമ്മാറത്തും ബിസു ആയ നഫ്സിനോട് പടവരുതി നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാ പടച്ചവനെ ഹജ്ജ് നിസ്കരിക്കാനും ദുഹ നിസ്കരിക്കാനും റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാനും ഹദ്ദാദ് റാത്തീബ് പതിവാക്കാനും എല്ലാ സമയത്തും റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാനും നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാ എത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ പ്രവർത്തകൻ ഈ മദ്രസ സ്ഥാപിച്ചത് ഒരു വീട്ടിന്റെ മുറ്റത്ത് അംസക്കോയ ഹാജിന്റെ വീട്ടിന്റെ മുറ്റത്ത് എത്രയോ പ്രയാസം സഹിച്ച് മദ്രസ സ്ഥാപിച്ചു ഇന്ന് അൽഹംദുലില്ലാ റബ്ബേ
ഈ നാട്ടിലെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളും വലിയൊരു സന്തോഷം ഇനി വേറെയില്ല. ഒരു തലമുറക്ക് ദീന് ഭരിക്കാനും അവർക്ക് ഈമാനാർജിക്കാനും അവർക്ക് സ്വർഗം നേടാനുമുള്ള വഴി അതാണല്ലോ മദ്രസ. ഇത് സ്ഥാപിക്കപ്പെട്ടു റബ്ബേ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കരങ്ങൾക്കും അല്ലാഹു നിന്റെ റഹ്മത്തിൽ നിന്ന് ബർക്കത്തിൽ നിന്ന് ചൊരിഞ്ഞു കൊടുക്കണം തമ്പുരാനെ. സ്വർഗലോകത്ത് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നൽകി നീ സന്തോഷിപ്പിക്കണം അല്ലാഹു. പടച്ചവനെ, എല്ലാ ഫിത്നയിൽ നിന്ന് ഫസാദില്ലെന്ന് ഈ നാടിനെയും ഞങ്ങളെ പ്രവർത്തനങ്ങളെയും ഞങ്ങളെ പ്രവർത്തകരെയും നീ സംരക്ഷിക്കണം തമ്പുരാനെ. മതസൗഹാർദ്ദം നിലനിർത്തണം അല്ലാഹു. പടച്ചവനെ, സുന്നികളായ സുന്നത്തിയമായത്തിന്റെ പ്രവർത്തകരായ ആളുകൾ തമ്മിൽ പരസ്പരം യോജിപ്പും സ്നേഹവും പരസ്പര സഹായങ്ങളും സഹകരണവും അങ്ങനെ നിലനിൽക്കുന്നൊരു നാടാക്കി ഈ നാടിനെയും ഞങ്ങളെ മഹല്ലുകളെയും മാറ്റണം തമ്പുരാനെ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങൾക്ക് നല്ല ആരോഗ്യം നൽകണം അല്ലാഹു. എത്രയാണ് രോഗങ്ങൾ പടച്ചവനെ. പെട്ടെന്നൊരു പനി വരുന്നു, പേടിയാണതാ, ഡോക്ടറെ കാണിക്കുന്നു, ബ്ലഡ് പരിശോധിക്കുന്നു, ക്യാൻസർ ആണെന്ന് വിധി പറയുന്നു. എത്രയോ ഗൾഫുകാര് നാട്ടിൽ ലീവിന് വന്നതാണ്. സുബ്ഹാനല്ലാഹു, ഡോക്ടറെ കാണിക്കുന്നു, കിഡ്നി പേഷ്യന്റായി, കിഡ്നി ഫെയിലിയർ ആയി, അതാ ഡയാലിസിസ് ചെയ്യണമെന്ന് ഡോക്ടർമാര് വിധിക്കുകയാണ്. പടച്ചവനെ, ഞങ്ങൾ ചെയ്ത തെറ്റ് കാരണം നീ ഞങ്ങൾക്ക് രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ല അല്ലാഹു. ഞങ്ങൾക്കോ, ഞങ്ങളെ ഭാര്യമാരോ മക്കൾക്കോ, ഞങ്ങളെ ഉമ്മമാർക്കോ വാപ്പമാർക്കോ ഉസ്താദുമാർക്കോ ശിഷ്യന്മാർക്കോ റബ്ബേ ക്യാൻസർ പോലുള്ള രോഗം നീ തരല്ല അല്ലാഹു. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളെ പണവും ഞങ്ങളെ സമയങ്ങളൊക്കെ ആശുപത്രിയിൽ ചുറ്റിത്തിരിയേണ്ട ഒരു രോഗവും നീ തരല്ല റബ്ബേ. പടച്ചവനെ, ഞങ്ങളെ ഹാർട്ടിനൊന്നല്ല, ഞങ്ങളുടെ ശരീരത്തിൽ എവിടെയും കീറി മുറിക്കേണ്ട, കത്തി വെക്കേണ്ട, ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു രോഗവും റബ്ബേ നീ തരരുത് അല്ലാഹു. പടച്ചവനെ, ഞങ്ങളിതാ നിന്റെ റഹ്മത്തിലേക്ക് ആശിക്കുന്നു. ഏത് രോഗമുണ്ടെങ്കിലും റബ്ബേ നിന്റെ അടുക്കൽ ശിഫയുണ്ട് എന്ന് മൂഖിനീന അലൽ ഇജാബ, ഈ മജ്ലിസിൽ നിന്ന് ഇജാബത്ത് ഷുവറായി പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ കൈകൾ ഉയർത്തുന്നത്. പടച്ചവനെ, ഞങ്ങളുടെ ശരീരത്തിലുള്ള ഷുഗർ നീ മാറ്റിത്തരണം അല്ലാ. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അറ്റാക്ക് കൊണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ട് ഈ സദസ്സിൽ. ഞങ്ങളോട് കൊണ്ട് വസീയത്തവരിലുണ്ട്. പടച്ചവനെ, ഞങ്ങൾ ഷുവറായും ഇജാബത്ത് പ്രതീക്ഷിക്കുന്നു. റബ്ബേ, ഈ മജ്ലിസ് പിരിയുമ്പോഴേക്ക് ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന എല്ലാ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും അറ്റാക്കുകളും നീ നീക്കിത്തരണം അല്ലാ. മരുന്നുമായി കഴിയേണ്ട ഒരു അവസ്ഥ നീ എത്തിക്കരുത് റഹ്മാനെ. ബഹുമാനപ്പെട്ട സി ടി ഉസ്താദ്, അദ്ദേഹത്തിന്റെ കൈകാലുകൾക്ക് വലിയ വേദനയും പ്രയാസമുണ്ട്. പടച്ചോനെ, നീ ഒക്കെ ശിഫയാക്കി കൊടുക്കണം തമ്പുരാനെ. അർഹമുർ റഹീമായ അല്ലാ, ഈ നാട്ടിൽ ഒരുപാട് സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ്. മരണം വരെ ദീനീ ഖിദ്മത്തിലായി നീ തൗഫീഖ് ചെയ്യണം അല്ലാ. പടച്ചോനെ, ബഹുമാനപ്പെട്ട സി ടി സി ഉസ്താദ്, ഈ നാടിന്റെ എല്ലാം എല്ലാമായിരുന്നു മഹാനവർക്ക് ഖബറിലാണ്. വൈലത്തൂർ യൂസുഫുൽ ജിലാനി അവിടുന്ന് വഫാത്താകാനുള്ള സമയം അവസാനമായി ഭക്ഷണം കഴിക്കുന്ന യാക്കോട്ടിൽ നിന്നാണ്. ഈ നാടുമായി വലിയ ബന്ധമാണ്. പടച്ചോനെ ഇവിടുന്ന് പോയി, അവിടുന്ന് അതാ അന്ത്യശ്വാസം വലിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഞങ്ങളെ കൂടെയില്ല. അവേലത്ത് തങ്ങൾ ചെയ്ത് ഫലൽ ഭൂക്കോയ തങ്ങൾ മരിച്ച മാസമാണ്. ജമലുല്ലേരി തങ്ങൾ ഹുസൈൻ ഷിയാബ് തങ്ങൾ ആണ്ട് കണക്കുന്ന സമയമാണ്. പടച്ചോനെ, ഒരുപാട് ആലിമീങ്ങൾ ഞങ്ങളുടെ വേദികളിൽ നിറസാന്നിധ്യങ്ങളായ എന്തൊരലങ്കാരമായ ഞങ്ങളെ സാധാത്തുക്കളും പണ്ഡിതന്മാരും ഒക്കെ എല്ലാവരും പോയല്ലോ റബ്ബേ. പടച്ചോനെ, ഇനി നാളെ മറ്റന്നാൾ ഞങ്ങളും ഖബറിലാ. പടച്ചോനെ, ഞങ്ങളെ മൗത്തിനെ കുറിച്ച് ചിന്തിച്ചാല് ദുനിയാവിന് ഞങ്ങൾക്കൊരു സമാധാനവും ഇല്ല. എന്ത് ദുനിയാവാ, ഈ ദുനിയാവിന്റെ വേണ്ടി സമയം കളഞ്ഞത് വെറുതെ ആയിപ്പോയി. ദുനിയാവിന്റെ സമ്പാദ്യങ്ങളൊക്കെ വെറുതെ ആയിപ്പോയി. മൂന്ന് കഷ്ണം തുണിയാട് ഞങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങിയ വാച്ച് പോലും ഞങ്ങൾ കെട്ടുന്നില്ല.
വലിയ വില കൊടുത്ത് വാങ്ങിയ ഷർട്ടും കുപ്പായവും ഞങ്ങൾ ഒഴിവാക്കിപ്പോയി. സുബ്ഹാനല്ലാഹ്. മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് പഞ്ഞി വെച്ച് പുതിയാപ്പിളയായി ഞങ്ങളെ കൊണ്ടുപോയി കിടത്തുന്ന ഖബർ അർഹമറാഹിമായ റബ്ബേ, മണ്ണറയാണല്ലോ, ആ ഖബറാണ് ഞങ്ങൾക്ക് അവസാനമായി കൂടുതൽ കാലം ജീവിക്കാനുള്ള ലോകം. റബ്ബേ, ഞങ്ങൾ ആ ഖബറിലും നിന്റെ സ്വർഗത്തിന്റെ സന്തോഷം പ്രതീക്ഷിക്കുകയാണ്. അൽ ഖബറു അവ്വല മൻസിലു മിൻ മനാസിലിൽ ആഖിറാ, പരലോകത്തിന്റെ ആദ്യ കവാടം ഖബറാണ്. ഖബറിൽ രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടുപോയി, ഖബറിൽ ശിക്ഷിക്കപ്പെട്ടാ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ശിക്ഷയാ. അൽ ഖബറു ഇമ്മാ റൗളത്തുൻ മിൻ റിയാദിൽ ജിനാൻ, ഒന്നിക്കൽ ഖബർ അല്ലാഹു സ്വർഗമാക്കി കൊടുക്കും, അല്ലെങ്കിൽ നരകക്കൊണ്ടാണ്. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് കിടക്കാനുള്ള ഖബർ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി തരണം റബ്ബേ. അർഹമുറാഹിമായ അല്ലാഹ്, തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ, ഖുർആൻ സ്ഥിരമായി എല്ലാ സമയത്തും പാരായണം ചെയ്യുന്ന ആളുകള്, ബാങ്ക് കൊടുക്കുന്ന ആളുകള്, അതേപോലെ ദിക്റും സലാത്തുമായി കഴിഞ്ഞുകൂടുന്ന ആളുകള്, ഇവരൊന്നും ഖബറില് ശരീരം വെച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരം കേടുകൂടാതെ സംരക്ഷിക്കപ്പെടുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. പഠിച്ചവനെ, അന്നലക്കുള്ള നല്ല മോമിനീങ്ങൾ ഞങ്ങളെ പെടുത്തി തരണം അല്ലാ. പഠിച്ചവനെ, ഞങ്ങളെ ഉമ്മവാപ്പമാര് ഉസ്താദുമാര് ആരെല്ലാം മരിച്ചു ഖബറിലാണോ ഈ മജ്ലിസിൽ വന്ന് ഞങ്ങൾ ചൊല്ലിയ ദിക്ര് സലാത്ത് ഞങ്ങൾ ചെയ്ത സദഖാന്റെ പുണ്യം നീ അവരിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാ. അർഹമുറാഹിമായ റബ്ബേ, പഠിച്ചവനെയും മദ്രസയിനെയും ഉയരണല്ലോ റബ്ബേ, അത് വലിയ സ്ഥാപനമായി വളരണമല്ലോ റബ്ബേ. അതിന് മദ്രസക്ക് സ്വന്തമായി ആരാണോ ഭൂമി തരുന്നതെങ്കിൽ, അള്ളാഹുവേ ആരാണോ അതിലേക്ക് കാശ് തരുന്നതെങ്കിൽ, അറാമറായിമായ റബ്ബേ നിന്റെ സ്വർഗത്തിനി അവർക്ക് മണിമാളിക കൊടുക്കണം അല്ലാ. ദുനിയാവിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുമ്മ വെച്ച് നിന്റെ ദീനിനൊരു 10 പൈസ പോലും കൊടുക്കാതെ മരിച്ചുപോയാൽ വലിയ നഷ്ടമാണല്ലോ റബ്ബേ. നല്ല മനസ്സ് ഞങ്ങൾക്ക് തരണം അല്ലാ. പടച്ചോനെ, റഹ്മാനായ റബ്ബേ, ഈ മജ്ലിസ് ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അല്ലാ ഇജാബത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു റബ്ബേ. അല്ലാ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നീ തരണം റബ്ബേ, ഖൈറിന് വേണ്ടതെല്ലാം നീ തരണം അല്ലാ. പടച്ചോനെ, ഞങ്ങളെ ഭാര്യമാരെ കൂടി ദുആയിൽ പങ്കാളികളാക്കണം അല്ലാ. അവർക്ക് നീ രോഗം ശിഫയാക്കണം അല്ലാ, ബർക്കത്ത് നൽകണം റഹ്മാനെ. പടച്ചോനെ, ഞങ്ങളെ മക്കളെ കാര്യം വലിയ ബേജാറിലാണ്. ഞങ്ങൾ എത്ര വലിയ ദീനിന്റെ വക്താക്കളായിട്ടും കാര്യമില്ല. ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ മക്കള് പടച്ച റബ്ബേ ഇന്ന് ഞങ്ങൾക്ക് ഭീഷണിയായി മാറുന്ന കാലമാണ്. അർഹമുറാഹിമായ റബ്ബേ, ലഹരിയുടെ വക്താക്കളായി മാറുന്ന മക്കളാണ് ഇന്ന് ലോകത്തുള്ളത്. മദ്യത്തിന്റെ അടിമകളായി മാറുന്നവരാണ്. റബ്ബേ നീ കാക്കണം അല്ലാ. ഞങ്ങളെ മക്കളെ ഇൽമുള്ളവരാക്കണം റഹ്മാനെ. പടച്ചവനെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവര് 100,000 തൊട്ട് എത്രയോ ലക്ഷങ്ങളും 50,000 25,000 10,000 5,000 പടച്ചവനെ എത്ര സെക്കൻഡുകളെ കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കയ്യിലേക്ക് എത്രയോ കാശ് ഇവിടെ ജനങ്ങൾ കൊടുത്തത്. എല്ലാം റബ്ബേ നിന്റെ റഹ്മത്ത് ആശിച്ചുകൊണ്ടാണ് അല്ലാ. ഒന്നും നീ തട്ടിക്കളയല്ല റബ്ബേ. കല്യാണ പ്രായമെത്തി നിൽക്കുന്ന പെൺകുട്ടികളുണ്ട് ഞങ്ങളെ കുടുംബത്തിൽ, ഗർഭിണികളുണ്ട് ഞങ്ങളെ കുടുംബത്തിൽ, മക്കളില്ലാത്തവരുണ്ട് ഞങ്ങളെ കുടുംബത്തിൽ, വീടില്ലാത്തവരുണ്ട് ഞങ്ങളെ കുടുംബത്തിൽ. എല്ലാം നീ റാഹത്താക്കി തരണം അല്ലാ, റാഹത്താക്കി തരണം അല്ലാ. പടച്ചോനെ, നിന്റെ ദീനിന്റെ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരുപാട് പദ്ധതികളുണ്ട്, എല്ലാം നീ പൂർത്തിയാക്കി തരണം അല്ലാ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. പടച്ചോനെ, ആക്കോട് ഇതാ ഞങ്ങളെ മസ്ജിദ് മദീന മഖ്ദൂമിനെ പള്ളിയിലും ആക്കോട് മസ്ജിദ് തഖ്വയിലെ ദർസിലും അങ്ങനെ പരിസരത്തുള്ള പല ദർസിലും പഠിക്കുന്ന ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ മഞ്ഞപ്പിത്തം ബാധിച്ച് വീട്ടിലെ റെസ്റ്റിലാണ് വിശ്രമത്തിലാണ്. ഞങ്ങളെ ദർസിലെ മുത്തഅല്ലിമീങ്ങൾക്ക് റബ്ബേ നീ ശിഫ നൽകണം അല്ലാ. ഞങ്ങളെ ദർസിലും ദീനീ ഖിദ്മത്തിലും ബർക്കത്ത് ചെയ്യണം അല്ലാ.
ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد واله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين മന്ത്രിച്ച തേനുണ്ട് എല്ലാ കുട്ടികളും എല്ലാവരും വന്ന് വാങ്ങിക്കോളി കാശുള്ളവർ കൊടുത്താൽ ഇല്ലാത്തവർ കൊടുക്കണ്ട എല്ലാവരും എല്ലാ എല്ലാ സമയത്തും പിള്ളി കൊടുത്താൽ മതി എല്ലാവരും ഓരോ തേൻ വാങ്ങിക്കോളി തങ്ങളെ കയ്യിൽ പരീക്ഷ ഒക്കെ ഉള്ള എല്ലാവരും എല്ലാ കുട്ടികളൊക്കെ വന്നു എല്ലാ കുട്ടികളും വന്നോളി എല്ലാവരും ഓരോ കുട്ടി തേൻ വാങ്ങിക്കോളി പിന്നെ കൊടുത്താൽ പൈസ ഉള്ളവർ പിന്നെ ഇപ്പൊ കൊടുക്ക അല്ലാത്തവർ പിന്നെ കൊടുക്ക സ്ത്രീകളെ ഭാഗത്തും കുട്ടികൾക്ക് കൊടുക്കുക എല്ലാ കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടെ എല്ലാവർക്കും നമ്മളെ ഈ ഈ സദസ്സിന്റെ ഒരു ഉപകാരമായിട്ട് ഉസ്താദിന്റെ കയ്യിൽ തന്നെ കൊടുക്കും ഉസ്താദിന് കൊടുത്തോളൂ ഉസ്താദിന് കൊടുത്തോളൂ പൈസ ബക്കറ്റിലിട്ടോളൂ ഉസ്താദിന്റെ കയ്യിൽ തേ വാങ്ങിക്കോളൂ പൈസ ബക്കറ്റിലിട്ടോ എല്ലാ ആളുകളും കുറച്ച് സ്ഥാനം സ്ത്രീകളുടെ കൊടുത്തേക്ക് എല്ലാവരും വരും കുട്ടികളൊക്കെ വരും എല്ലാവരും വരും എല്ലാവരും വന്ന് വാങ്ങിക്കോളി സ്ത്രീകൾക്കുള്ള അവിടെ നിന്ന് കൊടുത്തോളി എല്ലാവരും എല്ലാവരും വാങ്ങിക്കോളൂ എല്ലാവരും വാങ്ങിക്കോളി പൈസ ഉണ്ടെങ്കിൽ കൊടുക്ക അല്ലെങ്കിൽ കൊടുക്കണ്ട പൈസ ഉണ്ടെങ്കിൽ ബക്കറ്റിലില്ല ഇല്ലെങ്കിൽ ഒരു വർക്കത്തിന് വേണ്ടി നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഒരു വർക്കത്തിന് വേണ്ടിട്ട് എല്ലാവരും വാങ്ങി ആ ബക്കറ്റ് വെച്ച് കൊടുത്താൽ മതി സ്ത്രീകളെ ഭാഗത്തുള്ള തേൻ എല്ലാ കുട്ടികൾക്കും കൊടുക്കി എല്ലാരും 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 വരും തീരുന്ന വരെ ട്ടോ അവസാനം വരെ സ്ത്രീകളെ ഭാഗത്ത് കൊടുത്തണോ സാധനം എല്ലാരും കൂടി ആ ഇങ്ങോട്ട് ശ്രദ്ധിക്കും.